ഹലോ കൂട്ടുകാരെ, ഈ മീനിനെ അറിയോ? എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മീന് നല്ലൊരു ഭംഗിയുള്ള ഒരു അടിപൊളി മീന്. എന്താല്ലേ, നമ്മുടെ കർണാട്ടിക് കാർപ്പ് പോലെ തോന്നിക്കുന്ന ഒരു മീനാണ്. പക്ഷെ ഇത് കർണാട്ടിക് കാർപ്പല്ല കേട്ടോ. അതുപോലെ സാമ്യമുള്ള ഒരു മീനാണ്. നമ്മുടെ നാടുകളിലൊക്കെ ശുദ്ധജലത്തിൽ ജീവിക്കുന്ന പല പേരുകളിൽ അറിയപ്പെടുന്ന, ഓരോ നാട്ടിലും ഓരോ പേരാണ്. ഞങ്ങളുടെ നാട്ടുകളിൽ കൂമ്പിപ്പരൽ എന്ന് പറയും, കുളത്തോമ്പിപ്പരൽ എന്ന് പറയും, ചില നാടുകളിൽ തുപ്പലപ്പരൽ എന്ന് പറയും. നമ്മുടെ നാടുകളിലെ ശുദ്ധജലത്തിൽ ജീവിക്കുന്ന വംശനാശന ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളുടെ പട്ടികയിൽപ്പെട്ട ഒരു മത്സ്യം കൂടിയാണ് ആണിത്. നമ്മുടെ നാടുകളിലൊക്കെ എല്ലാ നാടുകളിലും വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നു. നിങ്ങളുടെ നാടുകളിലെ പേര് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഫിഷിംഗ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ചാനലിൻ്റെ ഫോളോ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയിട്ട് ഫോളോ ചെയ്യണേ.